हेलो फ्रेंड्स वेलकम टू अवर चैनल शरण्यास लेक्चर रूम अब नाम इन्नत्ते वीडियो नाम कोरिलेशन कैलकुलेट लास्ट मेथड पढ़ी ना मुंबला वीडियोस कुरे मेथड्स पढ़ी अंक वीडियोस का ना चानल सब्सक्राइब आ वीडियोस का श्रमिक वाले यूसफुल वीडियोस अब कोरिलेशन कंपिड़ान लास्ट मेथड कंकरेंट डेविएशन मेथड नमुकेंगे नोक अगर कैलकुलेशन नमुक कुछ क्वेश्चनसूट पढ़ा ईर कंकरेंट डेविएशन मेथड ना कोरिलेशन कैलकुलेट बिटवीन द डायरेक्शन ऑफ डेविएशन्स अभी नम्बर वेरियबिस्टि डेविएशन अब वेरियबल तमिल डेविएशन डायरेक्शन नोकीट कैलकुलेशन अलगे मैग्निट्यूड्स नोकीट वलिप वेरियबिस् वलिप नोकीट कोरिलेशन कैलकुलेट इन नमी मेथडि इक्वेशनस क्वेश्चनस नोक अब नमुक कोरिलेशन का इक्वेशन पर आर सी ईक्वल टू प्लस और माइनस रूट ऑफ प्लस और माइनस टू सी माइनस एन डिवाइडेड बाय एन इधर नम्बर कंकरेंट डेविएशन मेथड इक्वेशन पर आर सी पर कोएफिशिएंट ऑफ कोरिलेशन बाय कंकरेंट मेथड ईर कंकरेंट डेविएशन मेथड ना कंपिड़ा कोरिलेशन कोएफिशिएंट आर सी सूचिपी कार्ल पियर्सन कोएफिशिएंट ना स्मॉल लेटर आर आई सूचि स्पीयरमैन रैंक कोरिलेशन कैपिटल लेटर आर आई कंकरेंट डेविएशन मेथड ना आर सी अगर डिनोट ओके सी पर नंबर ऑफ कंकरेंट डेविएशन्स अभी नाम क्वेश्चन कंकरेंट डेविएशन्स कंपिड़ी अगर टोटल सी पॉजिटिव साइंस नम्बर क्वेश्चन मनसूँ एन पर नंबर ऑफ पेयर्स ऑफ ऑब्जर्वेशन्स कंपेयर नाम कंपेयर एत्र नंबर ऑफ पेयर्स एत्र वेरियबल्स एक्स एत्रो एक्स वैम एत्र वे नोकिले अब एन एत्र पेयर्स ऑफ ऑब्जर्वेशन्स नाम कंपेयर इन नाम श्रद्धि क्यों नाम आर पर कैलकुलेट वैल्यू पॉजिटिव आनो नेगेटिव आनो ना इक्वेशन प्लस और माइनस प्लस आनो माइनस आनो नामें टू सी एन तमिल कंपेयर नाम इक्वेशन टू सी आ टू सी वैल्यू एन नोक टू सी ग्रेटर दैन एन आने नामें आर पर पॉजिटिव टू सी पर एन कुणी अवे आर नेगटीव वैल्यू आगे नाम नोक ओके नमर क्वस्टन अब मनसूँ ईर क्वस्टन नोक कैलकुलेट कोएफिशिएंट ऑफ कंकरेंट डेविएशन फ्रॉम द फॉलोइंग डाटा एक्स वाई पे रू वेरियबल्स तुम्हें वैल्यूस तब नामिंग अंजुट वरिका एक्सी वाई वैल्यूस एलिटेंगे अब डी एक्स डी वई कंपिड़ा नमक इक्वेशन कनसा ए कंपिड़े अब क्वस्टन अब क्लियर आवलू डी एक्स नाम ओर वेरियबिस् ना कंपेर अगर डेविएशन डयरेन नाम पॉजिटिव डयरेन आगटीव डयरेन आनो अब नाम वेरियबिस् वैल्यूस इनक्रीस अवे पॉजिटिव सैन डिक्रीस अवे नेगटीव सैनुमान नाम इवे नोकू ना फस्ट वैल्यू नमु कंपेर अगर तुट मुंबल नंबर कंपेर पाला अब ना एपड़ी फस्ट वैल्यू निल या डॉट्स इटे डाश अच्छे नोक वण टू तमिल ना कंपेर अब इनक्रीस कूड़ा अब ना पॉजिटिव सैन इटू टू थ्री आव अवे इनक्रीस अब ना पॉजिटिव सैन इटू आड्डी अब ना पॉजिटिव सैनसा इटक अल नामेलती वई नोक वईल ट्वेंटी फाइव सिक्सटीन कुछ डिक्रीसी अब नाम नेगटीव सैन इटक ओके सिक्सटीन नयन डिक्रीस अगेन फाइव वन सीरो अगर कुरु कुरें अब ना डी वई पर फु नेगटीव सैनस अगर नमुक डी एक्स डी वई कटी अंतम डी एक्स डी वई कंपिड़ा अब डी एक्स इंटू डी वई फस्ट डाश तुम प्लस इंटू माइनस माइनस तेज प्लस इंटू माइनस माइनस अब रूम सें सैन आम डी एक्स डी वाइल पॉजिटिव वो रूम डिफरेंट सैन आयोजेल नेगटीव तक सी एंडते पर नंबर ऑफ कंकरेंट डेविएशन्स अभी नाम नोक पॉजिटिव सैन नोक डी एक्स डी वाइल एत्र पॉजिटिव सैनस नाम नोक ओके ईर क्वस्टन पॉजिटिव सैनस अब नम्बर डी एक्स डी वाइन टोटल सीरो अभी सी ईक्वल टू सीरो एन पर नंबर ऑफ ऑब्जर्वेशन नम्बर कंपेयर पेयर्स नोक फस्ट नंबर नम्बर कंपेयर वण ट्वेंटी फाइव नम्बर कंपेयर अब नाम पाला अंत शेष नंबर नोक टू थ्री फाइव सिक्स फोर अगर अंजाण वर अब नाम अंजा नम्बर एन आईटे नोक नाम इक्वेशन सब्स्टिट्यूटे टू सी माइनस वन डिवाइडेड बाय एन चेन्दे अब टू सी टू इंटू सीरो माइनस एन पर फाइव अब फाइव डिवाइडेड बाय फाइव अब टू इंटू सीरो जीरो सीरो माइनस फाइव डिवाइडेड बाय फाइव नमुक वण तंसर माइनस वण वह अगर ना प्लस और माइनस वण कूट रूटि वैल्यू वे कंपिड़ा कुछ वैलिए नंबर आने रूटि वैल्यू कंपिड़ा
ഓക്കെ. ഇനി നമുക്കിത് പ്ലസ് ആണോ മൈനസ് ആണോ എന്ന് കണ്ടുപിടിക്കണം. പ്ലസ് ഓർ മൈനസ് എന്നാണ് നമുക്ക് ഇക്വേഷനിൽ നിന്നും കിട്ടുക. ഇത് പ്ലസ് ആണോ മൈനസ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ടു സിയും എൻ തമ്മിൽ കമ്പയർ ചെയ്യണം അല്ലേ. അതിൽ നോക്കുക, അപ്പോൾ നമ്മുടെ ടു സി എന്ന് പറയുന്നത് ടു ഇൻറ്റു സീറോ സീറോ ആണ് വരുന്നത്, എൻ എന്ന് പറയുന്നത് ഫൈവ് ആണ്. അപ്പോൾ ടു സി എന്ന് പറയുന്നത് എന്നിനേക്കാളും കുറവാണല്ലേ. അപ്പോൾ ടു സി ഈസ് ലെസ് ദാൻ എൻ. അപ്പോൾ നമ്മുടെ ആർ എന്ന് പറയുന്നത് നെഗറ്റീവാണ്. ടു സി എന്നിനേക്കാളും കുറവാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കോറിലേഷൻ എന്ന് പറയുന്നത് നെഗറ്റീവാണ്. അപ്പോൾ ആർ ഈക്വൽ ടു മൈനസ് വൺ ആണ് ആൻസർ വരുന്നത്. മനസ്സിലായില്ലേ. ഇനി ടു സി എന്ന് പറയുന്നത് എന്നിനേക്കാളും കൂടുതലാണെന്നുണ്ടെങ്കിൽ അവിടെ പോസിറ്റീവ് വൺ ആയിരിക്കും. ഓക്കെ, ക്ലിയർ ആയില്ലെങ്കിൽ. അതേപോലെ ഒരു ക്വസ്റ്റ്യൻ എക്സ് തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കുക. അതിലും എക്സ് വൈ തന്നിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റത്തെ എന്തായാലും ഡാഷ് ആണ് വരിക. അതിന് ശേഷം എന്താണ്, എല്ലാം ഇൻക്രീസിങ് ആണ്. എക്സ് വേരിയബിൾസും ഇൻക്രീസ് ചെയ്യണം, വൈ വേരിയബിൾസും ഇൻക്രീസ് ചെയ്യണം. അപ്പോൾ നമ്മളെന്താണ്, എല്ലാത്തിനും പോസിറ്റീവ് സൈൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡി എക്സ് ഡി വൈയിലും രണ്ടും കൂടി ഇൻഡ്യൂസ് ചെയ്യുമ്പോൾ പോസിറ്റീവ് തന്നെയാണ് വരിക. അപ്പോൾ നമ്മുടെ സി എന്ന് പറയുന്നത് എത്രയാണ്, എത്ര പോസിറ്റീവ് സയൻസ് ഉണ്ട് നോക്കുക, ഫൈവ് ആണ് വരുന്നത്. അപ്പോൾ സി ഈക്വൽ ടു ഫൈവ്. നമ്മുടെ എന്നും ഫൈവ് തന്നെയാണ്. നമ്മൾ ഫസ്റ്റത്തെ എടുക്കില്ല എന്ന് പറഞ്ഞു ഫസ്റ്റ് നമ്പർ. അതിന് ശേഷമുള്ള അഞ്ച് നമ്പേഴ്സ് എടുക്കുമ്പോൾ എന്നും ഫൈവ് തന്നെയാണ് വരുന്നത്. ഇനി ഇക്വേഷനിലേക്ക് നേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. നോക്കുക, അതിലെങ്ങനെയാണ്, ടു സി മൈനസ് എൻ ഡിവൈഡഡ് ബൈ എൻ ആണ്. അപ്പോൾ നമ്മൾ ടു ഇൻറ്റു ഫൈവ് മൈനസ് ഫൈവ് ഡിവൈഡഡ് ബൈ ഫൈവ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പ്ലസ് ഓർ മൈനസ് റൂട്ട് വൺ തന്നെയാണ് വരുന്നത്. ഇനി നമുക്കത് പ്ലസ് ആണോ മൈനസ് ആണോ എന്ന് നോക്കണം. അതിന് വേണ്ടി നമ്മുടെ ടു സിയും എന്നും തമ്മിൽ കമ്പയർ ചെയ്യുക. ടു സി എന്ന് പറയുന്നത് ടു ഇൻറ്റു ഫൈവ് ടെൻ ആണ് വരുന്നത്, എൻ എന്ന് പറയുന്നത് ഫൈവും. അപ്പോൾ നോക്കുമ്പോൾ ടു സി ഈസ് ഗ്രേറ്റർ ദാൻ ഫൈവ് അല്ലേ. അപ്പോൾ നമ്മളുടെ ആർ എന്ന് പറയുന്നത്, അതായത് കോറിലേഷൻ ഈക്വൽ ടു പോസിറ്റീവ് വൺ ആണ് വരുന്നത്. ഇനി ടു സി എന്ന് പറയുന്നത് എന്നിനേക്കാളും കുറവാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, നമ്മളുടെ കോറിലേഷൻ അവിടെ നെഗറ്റീവ് ആയിരിക്കും. ഓക്കെ, ഇനി അതുപോലെ ഒരു ക്വസ്റ്റ്യൻ നെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കുക. ഏകദേശം ഇതുപോലത്തെ ക്വസ്റ്റ്യൻ ആണ്, ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്, അത് ഞാൻ പറയാം. ഇതിൽ നമ്മൾ കഴിഞ്ഞ് ചെയ്ത കണക്കിൽ ഫുൾ ഇൻക്രീസ് ചെയ്യുക അല്ലെങ്കിൽ എല്ലാ നമ്പേഴ്സും ഡിക്രീസ് ചെയ്യുക അങ്ങനെയായിരുന്നു. ഇതിൽ രണ്ടും വ്യത്യാസമുണ്ട്. ആദ്യം ഒന്ന് ഇൻക്രീസ് ചെയ്യുന്നു, പിന്നെ ഡിക്രീസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് സൈൻ ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു നമ്പറിൽ നിന്നും അടുത്ത നമ്പറിലേക്ക് കൂടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പ്ലസ് സൈനും, കുറയുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് സൈനും ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അത് രണ്ടും കൂടെ ഇൻഡ്യൂസ് ചെയ്ത് ഡി എക്സ് ഡി വൈ എഴുതുക. ഓക്കെ, ഇതിലൊരു വ്യത്യാസം, രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. 75 എന്നുള്ളൊരു നമ്പർ രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 75 നിന്നും 75 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവിടെ ഇൻക്രീസും ഇല്ല ഡിക്രീസും ഇല്ല അല്ലേ. അപ്പോൾ നമ്മൾ അവിടെ സീറോ ആണ് ഇട്ട് കൊടുക്കേണ്ടത്, സൈൻ ഒന്നുമല്ല, സീറോ ആണ് ഇട്ട് കൊടുക്കേണ്ടത്. മനസ്സിലായോ, അതാണ് ഇതിലുള്ളൊരു വ്യത്യാസം. അതിനുശേഷം നമ്മൾ ആ രണ്ട് സൈൻസ് ഇൻഡ്യൂസ് ചെയ്യേണ്ട അവിടെ സീറോ ഇൻറ്റു മൈനസ് വരുന്നുണ്ട്. അപ്പോഴും ഡി എക്സ് ഡി വൈയിലും സീറോ തന്നെ ഇട്ട് കൊടുക്കുക. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അതേപോലെ തന്നെയാണ്. പിന്നെ ഡി എക്സ് ഡി വൈയിലുള്ള പോസിറ്റീവ് സൈൻസിൻ്റെ എണ്ണം ആഡ് ചെയ്ത് നോക്കുക. അപ്പോൾ സി ഈക്വൾ ടു 9 കിട്ടും. പിന്നെ നമ്മുടെ ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കിട്ടുക. നമ്മുടെ ആൻസർ പ്ലസ് ഓർ മൈനസ് റൂട്ട് 0.8 വരും. നമ്മൾ 0.8 റൂട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. മുൻപുള്ള കണക്കിലൊന്നും നമ്മൾ റൂട്ട് കണ്ടുപിടിച്ചില്ല, 1 റൂട്ടൊന്നും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ 0.8 ആണ്, അതിൻ്റെ റൂട്ട് കാണുമ്പോൾ 0.894 ആണ് നമുക്ക് ആൻസറായിട്ട് വരുന്നത്. ഇനി അത് പ്ലസ് ആണോ മൈനസ് ആണോ എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ടു സിയും എന്നും തമ്മിൽ കമ്പയർ ചെയ്യുക. ഇവിടെ ടു സി എന്ന് പറയുന്നത് 2 × 9 = 18 ആണ് വരുന്നത്. എൻ എന്ന് പറയുന്നത് 10. അപ്പോൾ നോക്കുമ്പോൾ എന്താണ്, ടു സി ഈസ് ഗ്രേറ്റർ ദാൻ എൻ അല്ലേ. നമ്മുടെ ടു സി ആണ് കൂടുതലായിട്ട് വരുന്നത്, അതുകൊണ്ട് നമ്മളുടെ കോറിലേഷൻ എന്ന് പറയുന്നത് പോസിറ്റീവ് ആണ്. സോ ആർ ഈക്വൽ ടു 0.894. ഇനി ഇതിൻ്റെ നേരെ തിരിച്ചായിരുന്നെങ്കിൽ ആർ, അതായത് ടു സി എന്ന് പറയുന്നത് എന്നിനേക്കാളും കുറവാണെങ്കിൽ -0.894 ആയിരിക്കും ആൻസർ വരിക. ഓക്കെ, മനസ്സിലായില്ല എങ്ങനെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കൺകറൻറ്റ് ഡീവിയേഷൻ മെത്തേഡിൽ നമുക്ക് കോറിലേഷൻ കണ്ടുപിടിക്കേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ യൂസ്ഫുൾ ആവുന്ന കരുതാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്.